അസ്സലാമലൈക്കും ഷസ്കുറിസ്ലോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് 4 മണിക്കാറ്റിൻ്റെ നമ്മുടെ സ്വന്തം തൃശ്ശൂരിൽ ചാവക്കാടിലാണ് 4 മണിക്കാറ്റിൻ്റെ വിശേഷമായി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കണ്ടാലോ. കപ്പലണ്ടി മേടിക്കാനല്ലേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയത് പാർക്കിലാണ്. കുട്ടികളുടെ ഒരു നല്ലൊരു പാർക്കുണ്ട്. ഒരാൾക്ക് 10 രൂപയുള്ളൂ. അപ്പം അത് നല്ല പോലെ ഇവിടെ ഊഞ്ഞാലയും അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ആന അപ്പു ആന ആന ആ അത് താറാവ്. കണ്ടില്ലേ, കുട്ടികളൊക്കെ എന്ത് നല്ല പോലെ എൻജോയ് ചെയ്യണേ. കുട്ടിയുടെ കൈയിട്ടാ ഇതെന്താ അല്ലോ വരണ ബൈ ബും ബും. ബൂം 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 ഛർദിക്കോ. sheza salam. കാലൊക്കെ ഇട്ടിരിക്കാൻ തോന്നില്ല.
ഓക്കെ. എന്താ സുഖം, എന്താ സുഖം അല്ലേ അപ്പൂ? മോനെ എന്താ സുഖം, കിടക്കാണ് രാജാവ്. ഏയ് അങ്ങനൊന്നും ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ ഇരിക്കാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല, കാലിട്ടിരിക്കാനൊന്നും പറ്റില്ല ഇവിടെ. ഇനി അങ്ങോട്ട് കിടക്ക്. ഉറക്കം വരണ്ടേ ഷെസാക്ക്? അങ്ങോട്ട് വീഴോ വെള്ളത്തിലേക്ക്? അബുമോന് പകുതി ഉറക്കായിട്ടോ ഈ ഊഞ്ഞാലയിൽ കിടന്ന് ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ടപ്പോൾ കണ്ടില്ലേ. ഇനിയാണ് നമ്മുടെ ബോട്ടിംഗ് യാത്ര തുടങ്ങാൻ പോണത്. ഒരാൾക്ക് ഇവിടെ 100 രൂപയാണ് ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ബോട്ടിംഗ് സോൺ. അപ്പോൾ അവിടെയും ഇതുപോലെ ചെറിയ കുടിൽ പോലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിന് മേലെ ഈ ഫിഷർമെൻ ഒക്കെ യൂസ് ചെയ്യുന്ന തൊപ്പി, അതുപോലെ ഈ മീൻ പിടുത്തക്കാർ ഉപയോഗിക്കുന്ന കൊട്ട, അവരെങ്ങനെ പണ്ടൊക്കെ യൂസ് ചെയ്തിരുന്നത് അതുപോലൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും കേരള ട്രഡീഷണൽ ഫിഷിംഗ് എങ്ങനെയാണോ ചെയ്തിരുന്നത് അതുപോലൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വഞ്ചിക്കാരൻ ഇതാ വഞ്ചി തുഴയുന്നു. നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. നിങ്ങളെല്ലാവരും വരണം ഇവിടുത്തെ ഈ ഭംഗി ആസ്വദിക്കാനും ഒക്കെ ആയിട്ട്. നല്ല സീനറിയാ നോക്കിയ ഷാപ്പിംഗ് ബാക്കിലേക്ക് സൺസെറ്റും സുഖല്ലേ യാത്ര. കുട്ടിയുടെ അബൂബന്റെ ആദ്യത്തെ വഞ്ചി യാത്ര. എന്ത് ഭംഗിയായിരുന്നു ആ അരിയാണത്തിനെ കാണാൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടായി. ഷെസമോള് നോക്കിയിരിക്കണ കണ്ടോ? അപ്പൊ നമുക്കുള്ള ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഇവിടെ പിഴിഞ്ഞ് കളയാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ നാലുമണിക്കാറ്റ്. ഇവിടുത്തെ ബോട്ടിങ്ങും ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ ആ സീനറി ലുക്കും ഒക്കെ മനസ്സിന് ഒരുപാട് നമുക്ക് സന്തോഷം തരും. നല്ല റിലാക്സ് ആണ്. നല്ല സുഖമുണ്ട്. മീനന്റെ പെണ്ണൊന്നേ വല്ല കടിക്കടിക്കണെങ്കിൽ എന്ത് രസം. പേടിച്ചിരിക്കുന്ന ആളാണ് കേറില്ല. ആ പുഴയും സൺസെറ്റും പച്ചപ്പും 4 മണിക്കാറ്റും ബോട്ടും എന്താ രസം. സ്വർഗം മാമ, സ്വർഗം. ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മഴക്കാടിലേക്കാണ് പോയത്. മഴക്കാട്, റെയിൻ ഫോറസ്റ്റ് അല്ലേ? ഒരു ഉഗ്രൻ റെയിൻ ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുവരെ നമ്മൾ എന്താ പറയുക, 4 മണിക്കാറ്റിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്നൊന്നും കേട്ടിട്ടില്ല കേട്ടോ. ഭയങ്കര രസം തന്നെയാണ്. പലരും ഇങ്ങോട്ട് വന്നിട്ട് ഈ ഭാഗം കാണാത്തവരുണ്ട് കേട്ടോ. അവരെന്തായാലും വന്ന് ഇത് കാണാൻ തന്നെ വേണം. ഒരു മാൻമെയ്ഡ് കാടാണ്. നല്ല സൂപ്പർ ആയിട്ട് ഇത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാട് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, എന്നാൽ ഫ്രീ എൻട്രി ആണ്. ഇനി കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ബേർഡ്സ് അങ്ങനെയൊക്കെ ആയിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബേർഡ്സൊക്കെ ഇങ്ങനെ ഇവർ ഇതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് ബേർഡ്സ് നമ്മുടെ കയ്യിലും അങ്ങനെയൊക്കെ ആയിട്ട് വരാനും വന്നിരിക്കാനൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ വന്ന് കണ്ട ഇത് ഫ്രീ ഓഫ് കോസ്റ്റാണ്. ശരിക്കും കാടിൻ്റെ റിയൽ വ്യൂ ആണിത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് അവർ. സിംഹത്തിനൊക്കെ എന്താ രസം. പിന്നെ അവിടെ ഒരു വലിയ ബേർഡ് കണ്ട മുയലും കുട്ടികളും. ഇത്ര നല്ല സ്ഥലം ഉണ്ടായിരുന്നു അല്ലേ നമ്മുടെ നാട്ടില്. ഒരു കുഞ്ഞി കാട് അല്ലേ, മാൻമെയ്ഡ് കാട്.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.